നിങ്ങളുടെ കയ്യിൽ ഷവമി, റെഡ്മി, റിയൽമി, സാംസങ് ഓപ്പോ, വിവോ ഈ ഫോണുകളാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു ഫീച്ചർ ഉണ്ട്. നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിംഗ്സിൻ്റെ അകത്തേക്ക് പോകുക. ആ സെറ്റിംഗ്സിൻ്റെ അകത്ത് ലോക്ക് സ്ക്രീനിൻ്റെ സെറ്റിംഗ്സിലേക്ക് പോകുന്ന സമയത്ത് ഗ്ലാൻസ് ലോക്ക് സ്ക്രീൻ എന്ന് പറഞ്ഞിട്ട് ഒരു സെറ്റിംഗ്സ് ഉണ്ട്. ആ ഗ്ലാൻസ് ലോക്ക് സ്ക്രീൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ബോറിംഗ് ആയിട്ടുള്ള ലോക്ക് സ്ക്രീൻ മാറി നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ലോക്ക് സ്ക്രീൻ വരും. ഗ്ലാൻസ് ലോക്ക് സ്ക്രീൻ എന്ന് പറയുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ന്യൂസ്, സ്പോർട്സ്, ലൈവ് എൻ്റർടൈൻമെൻറ്റ്, ഗെയിമുകൾ, ഷോപ്പിംഗ് ഇതേപോലുള്ള എല്ലാ സാധനങ്ങളും നിങ്ങളുടെ ഫോൺ അൺലോക്ക് ചെയ്യാതെ തന്നെ നിങ്ങളുടെ ഫോണിൻ്റെ അകത്ത് കിട്ടും. ഇൻട്രസ്റ്റിംഗ് അല്ലേ? നിങ്ങൾ ഒരു കണ്ടൻറ്റും സെർച്ച് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഫോണിൻ്റെ ലോക്ക് സ്ക്രീൻ ജസ്റ്റ് പവർ ബട്ടൺ എനേബിൾ ചെയ്യുക, ലോക്ക് സ്ക്രീൻ കാണാൻ പറ്റും. ആ ലോക്ക് സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസുകൾ അറിയാനായിട്ട് നിങ്ങൾ ഫോൺ അൺലോക്ക് ചെയ്യേണ്ട കാര്യമില്ല. സ്പോർട്സിൻ്റെ അപ്ഡേറ്റ് അറിയാനായിട്ട് ഫോൺ അൺലോക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ ഐ പി എൽ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്കോർ അറിയാനായിട്ട് ഫോൺ അൺലോക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഭയങ്കര സിമ്പിൾ. ഗ്ലാൻസ് ലോക്ക് സ്ക്രീൻ നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ പല രീതിയിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഹിന്ദി, തമിഴ്, തെലുങ്കു എന്നിങ്ങനെ ഒരുപാട് ലാംഗ്വേജ് ഉണ്ട്. ഗ്ലാൻസ് സ്മാർട്ട് ലോക്ക് സ്ക്രീനിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഈ കാര്യങ്ങൾ അറിയാൻ പറ്റുക മാത്രമല്ല, ലൈവ് ആയിട്ടുള്ള സെലിബ്രിറ്റീസ് ആയിട്ടുള്ള എൻ്റർടൈൻമെൻറ്റിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗെയിം കളിക്കാൻ പറ്റും. നിങ്ങൾക്ക് ക്രിയേറ്റേഴ്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റും. ഇതേപോലുള്ള ഒരുപാട് പരിപാടികളുണ്ട്. 400 മില്യൺ ഡിവൈസസിലാണ് ഈ ഗ്ലാൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഫീച്ചർ എനേബിൾ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അകത്ത് 200 മില്യൺ ആക്റ്റീവ് യൂസേഴ്സ്, അതായത് കറണ്ടായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർ ഇന്ത്യക്ക് പുറത്തു നിന്നാണെന്നുണ്ടെങ്കിലും വിഷമിക്കേണ്ട. ഗ്ലാൻസ് ഇപ്പോൾ ഇന്തോനേഷ്യ, ജപ്പാൻ, ഔട്ട്സൈഡ് ഏഷ്യ, ബ്രസീൽ, മെക്സിക്കോ, കൊളംബിയ ആൻഡ് യു എസിലോട്ടും ഗ്ലാൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ എത്തും. നിങ്ങളുടെ ഫോണിൻ്റെ മോഡൽ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് റൈറ്റിൽ നിന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ MI ഫോണുകൾക്ക് നിങ്ങൾക്ക് ഗ്ലാൻസ് ആക്സസ് ചെയ്യാൻ പറ്റും. റിയൽമി ഫോണുകൾക്കാണെന്നുണ്ടെങ്കിൽ ലെഫ്റ്റിൽ നിന്ന് സ്വൈപ്പ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഗ്ലാൻസിൻ്റെ അകത്തേക്ക് കയറാം. അതിനകത്ത് കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള, അതായത് ഗ്ലാൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ലോക്ക് സ്ക്രീൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഡീപ്പായിട്ട് കാര്യങ്ങൾ അറിയാൻ പറ്റും. ഗെയിം കളിക്കാം, ഷോപ്പ് ചെയ്യാൻ പറ്റും, എൻ്റർടൈൻമെൻറ്റ് ഉണ്ട്, കറൻ്റ്ലി ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ പറ്റും. ആൻഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാറ്റഗറീസൊക്കെ അവിടെ സെലക്ട് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് സ്പോർട്സും ടെക്കും ആണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് മാത്രം കൊടുക്കാം. നിങ്ങൾക്ക് സ്പോർട്സും ടെക്കും ഇഷ്ടമല്ല, നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റും അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സുമാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. ന്യൂസ് മാത്രമാണെന്നുണ്ടെങ്കിൽ ന്യൂസ് കൊടുക്കാം. കോമഡി ആണെങ്കിൽ കോമഡി കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് കസ്റ്റമൈസ് ചെയ്യാം. ആൻഡ് സിമ്പിളായിട്ടൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളുടെ ലോക്ക് സ്ക്രീൻ സെറ്റിംഗ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിന് ഓഫ് ചെയ്തും വയ്ക്കാം, ഓൺ ചെയ്തും വയ്ക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓൺ ചെയ്താൽ മതി. ഇവിടെ ഒരു മേജർ കൺസേൺ എന്താണെന്ന് അറിയാമോ? പലരും ഇപ്പോൾ തന്നെ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടാവും, അതായത് ഈ ലോക്ക് സ്ക്രീൻ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ബാറ്ററി ബാക്കപ്പ് കുറയില്ല എന്നുള്ളത്. ഒരിക്കലും കുറയില്ല. നിങ്ങളുടെ ഫോണിൻ്റെ ലോക്ക് സ്ക്രീൻ നിങ്ങൾ എപ്പോഴാണോ ലൈക്ക് പവർ ബട്ടൺ അല്ലെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഈ ആപ്പ് വർക്കിംഗ് കണ്ടീഷനിലോട്ട് വരുന്നത്. ആ സമയത്ത് ഏകദേശം ഒരു 2% or 3% ഒക്കെ ഒരു ബാറ്ററി കൺസപ്ഷൻ ഉണ്ടാവുമായിരിക്കും. ഇനി ഗ്ലാൻസ് എന്ന ലോക്ക് സ്ക്രീനിൻ്റെ അകത്തേക്ക് നിങ്ങൾ കയറിയിട്ട് ഗെയിമുകൾ കളിക്കുന്നു, വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ആ സമയം ഏതൊരു ആപ്ലിക്കേഷൻ എടുക്കുന്നത് പോലെയും മിനിമൽ ആയിട്ടുള്ള ബാറ്ററി മാത്രമേ ഈ ഒരു ആപ്പ് എടുക്കുകയുള്ളൂ. ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഒരു ഗെയിം നിങ്ങൾ കളിക്കപ്പോൾ എങ്ങനെയാണ് ബാറ്ററി എടുക്കുന്നത്? അതേപോലെ തന്നെയാണ് ഇതിനകത്തും ഗെയിം കളിക്കുന്ന സമയത്ത് ബാറ്ററി എടുക്കുന്നത്. സിമ്പിൾ. ബട്ട് ദ ഗുഡ് തിങ് ഈസ് ബോറിംഗ് ആയിട്ടുള്ള നിങ്ങളുടെ ലോക്ക് സ്ക്രീൻ മാറ്റി കുറച്ചുകൂടി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളതും നിങ്ങളുടെ ഫോണിനെ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആക്കുന്നതും ബോറിംഗ് അല്ലാതാക്കുന്നതുമായിട്ടുള്ള ഇതേപോലുള്ള ലോക്ക് സ്ക്രീൻ എനേബിൾ ചെയ്യുക. ഗ്ലാൻസ് ലോക്ക് സ്ക്രീൻ എനേബിൾ ചെയ്യാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെറ്റിംഗ്സിൽ പോയിട്ട് ലോക്ക് സ്ക്രീൻ സെറ്റിംഗ്സിൽ പോയി കഴിഞ്ഞാൽ മതി. ആൻഡ് താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ലോക്ക് സ്ക്രീനും വർണ്ണിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ.